കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറിയാണ് ഈ വിദ്യാർത്ഥികളുടെ സമരം. മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ട് അറ്റൻഡൻസ് കുറവുള്ള ഒരു വിദ്യാർത്ഥിക്ക് 25-ൽ 24 മാർക്ക് നൽകി എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. ഇപ്പൊ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കെട്ടിടത്തിന് മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ജെയിൻ അവിടേക്ക് എത്തിയോ? തീർച്ചയായിട്ടും ഞാൻ ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരാണ്, ഇത്രയും കുട്ടികളാണ് ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ സമരം ചെയ്തിരുന്നത്. എന്ത് ആവശ്യമാണ് നിങ്ങൾക്ക്? പ്രിൻസിപ്പൾ രാജിവെക്കണം. ഞങ്ങൾ കൊല്ലം കുറേ 4 കൊല്ലം ഇവിടെ വന്നിട്ട്, ആദ്യത്തെ കൊല്ലം ജയറാം സാർ തന്നെ പ്രിൻസിപ്പളായിരുന്നു. ഒരു കുഴപ്പമില്ല, ഈ ക്യാമ്പസിൽ സമരം നടന്നിട്ടില്ല. പിന്നെ അനീഷ ഷംസ് എന്ന് പറഞ്ഞ പ്രിൻസിപ്പിൾ എത്തി, ഞങ്ങൾ കഷ്ടകാലം സഹിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഇതിന് മുന്നേ സമരം ചെയ്തിട്ടില്ല. ഇവിടെ ഗതികെട്ട് ജീവിതം തൊലഞ്ഞ്, ഇനിയിപ്പോ ഇവിടെ മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്, മറ്റേ സാധനം വേറെ വൈവ വരും. വൈവ വരുമ്പോഴത്തേക്കും ഞങ്ങളെ തോപ്പിക്കും. ഞങ്ങളോട് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ 3 സുഹൃത്തുക്കൾ ക്യാമ്പസിനകത്ത് 5 മണി കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ കയറി. ഞങ്ങളോട് പറഞ്ഞ ആ സെക്യൂരിറ്റിയെ തല്ലി എന്നും പറഞ്ഞ FIR ഇട്ട് കേസെടുപ്പിക്കൂന്ന്. ഇവിടെ വെള്ളിയാഴ്ച തുടങ്ങിയ സമരവാ. ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ പേര് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇന്ന് രാവിലെ കോളേജ് അങ്ങോട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട് പേര്, ആ നോട്ടീസ് ബോർഡ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ എവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു വിദ്യാർത്ഥിയുടെ മാർക്കിൽ വൻ അട്ടിമറി കണ്ടു. 12th rank MG യൂണിവേഴ്സിറ്റിയിൽ വൻ അട്ടിമറി. അത് കണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്തു, ഞങ്ങൾ സമരം ചെയ്തു. ഞങ്ങളല്ലാണ്ട് റാങ്കിങ്ങും ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ കുട്ടിയെ കാണുന്ന ഇന്ന്, ഞാൻ 4th year പഠിക്കുന്ന, എൻ്റെ സഹപാഠികൾ 4th year പഠിക്കുന്ന, ആ കുട്ടി 2nd year എന്തോ പഠിക്കുന്നതെന്ന് പറയുന്നു. ഞങ്ങൾക്ക് അറിയില്ല, കുട്ടീനെ അറിയില്ല. ഇന്ന് രാവിലെ ഒരു കുട്ടി അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്ന കണ്ടു. ഞങ്ങൾ റാങ്കിങ് ചെയ്തെന്നും പറഞ്ഞ് SP പ്രിൻസിപ്പൾ പറഞ്ഞതാ, SP സ്പെഷ്യൽ ഓർഡർ ഉണ്ട്, നിങ്ങളെ ഇന്ന് ഇവിടെ സസ്പെൻഡ് ചെയ്യണമെന്ന്. ഞാൻ ചെന്ന് ചോദിച്ചു, മിസ്സേ എനിക്കെന്തിനാ സസ്പെൻഡ് തന്നേ? ഇതിനു മുന്നേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ ക്യാമ്പസിൻ്റെ അവസ്ഥ, കൊല്ലം 2 ഗ്രൗണ്ട് പണി തുടങ്ങിയിട്ട് തീർത്തിട്ടില്ല. ആ ഞങ്ങൾക്ക് 3 കെട്ടിടമുണ്ട് ഈ ക്യാമ്പസിൽ, 3 കെട്ടിടം നിങ്ങൾ കണ്ടതായിരിക്കും. 3 നില. ആ 3 നിലയിൽ 1 നില മാത്രം 2 കുടിവെള്ളം. പിള്ളേർ 650 പിള്ളേർ പഠിക്കുന്ന, അവർക്ക് വെള്ളമില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇൻ്റർവൽ ആകുമ്പോഴത്തേനും എല്ലാവരും വെള്ളം കുടിക്കാൻ നിൽക്കുക, അറ്റൻഡൻസ് കിട്ടത്തില്ല. നീ പോയി പണി നോക്കണാവേ എന്ന് പ്രിൻസിപ്പിൾ പറഞ്ഞു. നന്നാക്കാൻ പറ്റിയല്ല, ഇവിടെ കാശില്ല എന്ന് പറഞ്ഞു. എന്ത് ചോദിച്ചാലും നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാ, ആഴ്ചയ്ക്ക് ഫണ്ട് തരാ, നീക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നടത്ത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകി ആദ്യം നടപടി ഉണ്ടായില്ല. ഞങ്ങൾ വിളിച്ച് വിളിച്ചിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക്, അവസാന പേരിന് ഒരു എൻക്വയറി റിപ്പോർട്ട് എന്നും പറഞ്ഞ് ഇവിടെ എത്തി. എന്നിട്ട് ആ ദുമ്മുങ്ങിപ്പോയി. എന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ചു, മാനസികമായിട്ട് വല്ലാണ്ട് പീഡിപ്പിച്ചു, ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ കൂടെ പീഡിപ്പിച്ചു. ഒരു രക്ഷയും ഉണ്ടായില്ല. അവസാനം പരിപാടിയിൽ നിന്ന് മാറ്റി നടത്തുക, ഞാനിവിടെ ഇന്റേണലിൽ തോപ്പിക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്താൻ നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഇതാ അവസ്ഥ. ദൈവൻ 2 തവണ സസ്പെൻഷൻ, വ്യക്തമായിട്ടുള്ള കാരണമില്ല. ഇവിടെ താഴെ പിള്ളേർ പൂക്കൾ കൊടുത്തു എന്ന് പറഞ്ഞ് സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. പൂക്കൾ കൊടുത്തു എന്ന് പറഞ്ഞ് ഇത്രയും ഉണ്ടാക്കിയിട്ട് ഞങ്ങള് ഒരു വെയിലുള്ള സമയമാണ്, നിങ്ങളിപ്പോ അങ്ങോട്ട് ഒരു മയങ്ങി വീഴാനുള്ള സാധ്യത പോലും ഉണ്ട്. എങ്ങനെയെങ്കിലും സമരം അവസാനിക്കാൻ റെഡിയാ ഞങ്ങള്. ഈ സമരം ചെയ്യുന്നത് വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവരാണ്. അവര് ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരില്ല ഞങ്ങൾ ജീവിക്കുന്ന ഉത്തര കൊറിയയിലോ ഇന്ത്യയിലോ. ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരില്ല ഞങ്ങളുടെ അവകാശങ്ങൾ ചോദിച്ചതിന്റെ പേരില്ല ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് സസ്പെൻഷൻ എഴുതി തന്നിരിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരില് ഞങ്ങൾക്ക് അതിനുള്ള അധികാരം ആരാ തരേണ്ടത്? ഞങ്ങളുടെ മാനേജറോ ഞങ്ങളുടെ പ്രിൻസിപ്പാളാണോ ഞങ്ങൾക്ക് അവകാശങ്ങൾ ചോദിക്കാനുള്ള അധികാരം തരേണ്ടത്? ഭരണഘടന ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഭരണഘടന. ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരില്ല സസ്പെൻഷൻ ഇവിടെ ചാടാൻ വേണ്ടി ഇരിക്കുന്നത്. ഞങ്ങൾ സാധാരണക്കാരുടെ മക്കളായത് കൊണ്ടാണോ? പൈസ ഉള്ളവർ മാത്രം പഠിച്ചാൽ മതിയോ? പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കണ്ടേ? പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കും സാധാരണക്കാരുടെ മക്കളായത് കൊണ്ടാണ് ഞങ്ങൾ ഇത് അനുഭവിക്കുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ ചോദിച്ചതിന്റെ പേരിലാ ഇവിടെ ചാടാൻ വേണ്ടി നിൽക്കുന്നത്. ഇവിടെ ഒരു അപകടകരമായിട്ടുള്ള സാഹചര്യമാണ്. ഈ സമരം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ പ്രിൻസിപ്പൾ പല തവണ മുഖത്ത് നോക്കി പറഞ്ഞു, 5 വർഷം നീ ഇവിടെ തികച്ചു പഠിപ്പിക്കത്തില്ലെന്ന് മുഖത്ത് നോക്കി ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ പ്രിൻസിപ്പൾ. 5 വർഷം നീയൊക്കെ ഇവിടെ പഠിക്കത്തില്ലെന്ന്.
ഞങ്ങൾ ഇവർ ചോദിക്കാൻ അവർ പറഞ്ഞു നിങ്ങളുടെ എല്ലാരെയും ഫെയിൽ ആക്കി കാണിച്ചു തരാണ്. പാസ്സായ എല്ലാ കുട്ടികളെയും ഞങ്ങൾ ആരാന്ന് ചോദിച്ചു ചോദ്യങ്ങൾ ചോദിക്കാൻ ഞങ്ങൾ ആരാന്ന് ചോദിച്ചു ഞങ്ങളുടെ പ്രിൻസിപ്പൾ. കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ, സാധാരണക്കാരുടെ മക്കൾക്ക് ഇവിടെ പഠിക്കണ്ടേ, ജീവിക്കണ്ടേ? ഇത് ഇന്ത്യയല്ലേ? വളരെ വൈകാരികമായിട്ടാണ് വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നത്. അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വോട്ട് ചെയ്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എവിടെ? ഞങ്ങൾക്ക് അറിയണം. അവർക്ക് കണ്ണട മേടിക്കാനും കാശ് അടിക്കാനും ഒന്നുമല്ല. ഞങ്ങൾക്ക് ഇവിടെ ക്യാമ്പസുകളുണ്ട്, ക്യാമ്പസുകളിലെ പ്രശ്നം നടക്കണം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നവകേരള പരിപാടി നടത്തി, എന്തുണ്ടായി? എല്ലാ മാനേജ്മെന്റ് ക്യാമ്പസിലെ അവസ്ഥ ഇതാ. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.